നമസ്കാരം. ചാലക്കുടിയിലുള്ള നമ്മുടെ ആശ്രമത്തിൻ്റെ വീഡിയോയാണ് കണ്ടത്. വയനാട്ടിൽ നിന്നും ചാലക്കുടിയിലെ ഈ ആശ്രമത്തിലേക്ക് എനിക്ക് മാറ്റമായി. ഞാനിപ്പോൾ ഇവിടെയാണ്. കഴിഞ്ഞ 4-ാം തീയതി ഓഗസ്റ്റ് 4 ജോൺ മരിയ വിയാനി പിതാവിൻ്റെ തിരുനാൾ ആഘോഷിച്ചു. ലോകത്തിലുള്ള എല്ലാ വൈദികർക്കും വേണ്ടി എല്ലാവരും പ്രാർത്ഥിച്ചിട്ടുണ്ട്. എനിക്കും പല വിധത്തിലുള്ള പ്രാർത്ഥന ആശംസകൾ കിട്ടി. അതിൽ എന്നെ വളരെയധികം സന്തോഷിപ്പിച്ച, എനിക്ക് വളരെയധികം കൃതജ്ഞത തോന്നിയ ഒരു സമ്മാനമാണ് ഇത്. ഞാൻ വയനാട്ടിലായിരുന്നപ്പോൾ കുറച്ച് നോവിസസ് കുട്ടികളുണ്ടായിരുന്നു. അവിടെ എനിക്ക് തന്ന സമ്മാനം അവരുടെ പ്രാർത്ഥനകൾ. പത്രോസ്ലിഹ പറഞ്ഞതുപോലെ, സ്വർണമോ വെള്ളിയോ എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിലുള്ളത് നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്ന് പറഞ്ഞതുപോലെ ആ കുട്ടികൾ എനിക്ക് തന്ന സമ്മാനമാണിത്. ഇത് മുഴുവനും അവർ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം എനിക്ക് വേണ്ടി ചൊല്ലിയ പ്രാർത്ഥനകളുടെ കണക്കാണ്. ഇതൊരു ഏകദേശ കണക്ക് മാത്രമാണ്. അതായത്, എത്രയും ദയുള്ള മാതാവ് 1200 തവണ, പ്രേഷ്യസ് ബ്ലഡിൻ്റെ പ്രാർത്ഥന 99 പ്രാവശ്യം, ഹോളി റോസറി 135 എണ്ണം, സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവ് എന്ന പ്രാർത്ഥന 1250, 270 വിശുദ്ധ കുർബാനകൾ എനിക്ക് വേണ്ടി അവർ പ്രാർത്ഥിച്ചു. അതേപോലെ തന്നെ കരുണയുടെ കൊന്ത 216, ക്രീഡ് 810. അങ്ങനെ അവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതെല്ലാം ഒരു ഏകദേശ നമ്പർ അവരെനിക്ക് തന്നു. ഒരു വൈദികനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള ഒരു സമ്മാനമാണ് നിശബ്ദമായ പ്രാർത്ഥന. ഒരു വ്യക്തിക്ക് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനമെന്ന് പറയുന്നത് പോലും ആ വ്യക്തിയെ അറിയാതെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. കേട്ടു മറന്ന ഒരു കഥയുണ്ടല്ലോ. ഒരിക്കലൊരു വികാരി അച്ഛൻ തൻ്റെ മുന്നിലിരുന്ന കുട്ടികളോട് ചോദിച്ചു, എപ്പോഴാണ് ഒരു വൈദികൻ അല്ലെങ്കിൽ വികാരി അച്ഛൻ പരാജയപ്പെട്ടു പോകുന്നത്? അതിലൊരു കൊച്ചുമിടുക്കൻ ഉത്തരം കൊടുത്തു, ഇടവക ജനം ആ വികാരി അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുമ്പോഴാണ്. ശരിയായ ഉത്തരമാണ്. ഒരു വൈദികൻ പരാജയപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആളുകൾ ഇല്ലാതായി എന്നുള്ളതാണ്. ഈ ദിവസം, ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ കൂടെയുള്ള, നമ്മളറിയുന്ന എല്ലാ വൈദികർക്കും പ്രാർത്ഥിക്കുന്നവരായി, അവരറിയുന്നില്ല നമ്മുടെ പ്രാർത്ഥനകൾ, പക്ഷേ അവർക്കെല്ലാം നമ്മുടെ പ്രാർത്ഥനകൾ വഴിയായിട്ട് ഈശോയുടെ സംരക്ഷണം കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. എല്ലാവരെയും ഈശോ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.